ഇവിടെ അങ്ങനെ ഒരു മന്ത്രിയുടെ കൂടെയുള്ള പോരാട്ടമല്ല, അങ്ങനെയല്ലല്ലോ. നമ്മളിവിടെ മത്സരിക്കുന്നുണ്ട് അത് ജനങ്ങളുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും തീർക്കാനാണ്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒന്നുമില്ലാത്ത സമയത്ത് തന്നെ ഈ പൊതുസമൂഹത്തിൽ നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ കാര്യങ്ങൾ വെച്ചിട്ടാണ് ജനങ്ങളോടൊക്കെ സംസാരിക്കാനുള്ളത്. കാരണം ഇങ്ങനെയൊക്കെ പ്രവർത്തിച്ച് പരിചയമുള്ള ഒരു വ്യക്തിയാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് തിരഞ്ഞെടുക്കാം. ഞാനതൊരു യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടേ കാണുന്നുള്ളൂ. ഇതിനു മുമ്പും ഇതിനേക്കാൾ നല്ല സ്ഥാനാർത്ഥികൾ യു ഡി എഫിൻ്റെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാനതൊരു യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടാണ് കാണുന്നത്. എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ള ഒരു മത്സരം, അതിനപ്പുറത്തേക്ക് മറ്റൊന്നുമില്ല. എൻ്റെ എതിർ മത്സരിക്കുന്ന വ്യക്തി മന്ത്രിയാണ്. മറ്റൊരു വ്യക്തി എന്ന് പറയുന്നത് അദ്ദേഹം ഈ ഓൺലൈൻ ഈ ചാരിറ്റി ഇതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവരെ രണ്ടുപേരെ സംബന്ധിച്ച് ഒരുപാട് ആരോപണങ്ങളുണ്ട്. അതിപ്പോൾ മാധ്യമങ്ങൾക്കറിയാം. എൻ്റെ പേരിൽ ഒരാരോപണവും ഇല്ല. ഞാൻ ഒരു കടുത്ത രാഷ്ട്രീയവാദിയുമല്ല. അതുകൊണ്ട് തന്നെ അവരുടെ പോലെ സമ്പത്ത് ചെലവഴിക്കാനുള്ള സ്ട്രക്ചറും ഇല്ല. എൻ്റെ കയ്യിലുള്ളത് ജനങ്ങളെ സ്നേഹിക്കുക, അവരുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ മനസ്സിലാക്കുക, അതിന് വേണ്ട പരിഹാരം അവരുടെ മുന്നിൽ നിന്നുകൊണ്ട് ചെയ്തു കൊടുക്കുക, അവരിലേക്ക് നേരിട്ട് ഇറങ്ങി ചെല്ലുക. ഇടനിലക്കാരില്ല. ഇല്ല, തവനൂരിൽ വികസനം എന്ന് പറയാനൊരു സംഭവമില്ല. ഇപ്പോൾ തവനൂരിൽ ഇപ്പോൾ ഏറ്റവും താഴെ തട്ടിലുള്ള പ്രശ്നങ്ങൾ തന്നെ തീർക്കാൻ കഴിഞ്ഞിട്ടില്ല. അതാണിപ്പോൾ ഞാനീ പറഞ്ഞ സ്വന്തം വീടില്ലാത്ത ആളുകൾ ഇഷ്ടം പോലുണ്ട്. അതുപോലെ തന്നെ കുടിവെള്ളം എത്താത്ത പ്രദേശങ്ങളുണ്ട്, റോഡുകൾ എത്താത്ത പ്രദേശങ്ങളുണ്ട്. നമ്മൾ ഏറ്റവും താഴെ തട്ടിലുള്ള പ്രശ്നങ്ങൾ തന്നെ തീർക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെയാണ് വികസനത്തെക്കുറിച്ച് നമ്മളിവിടെ ചർച്ച ചെയ്യുക? മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ ഒരു ടൗണിന് കുറുകെയുള്ള ഫ്ലൈ ഓവറാണ് എടപ്പാളിൽ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. ഒന്നര മാസം കഴിഞ്ഞാൽ അത് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കും. ഏതാണ്ടൊരു 850 മീറ്റർ നീളത്തിൽ ഒളമ്പക്കടവ് പാലം, മാറഞ്ചേരിയെയും കോലളമ്പിനെയും ബന്ധിപ്പിക്കുന്ന കോൾനിലത്തിലൂടെയുള്ള ടൂറിസം പ്രൊമോഷൻ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു പദ്ധതിയാണത്. 46 കോടി രൂപയാണ് അതിന് വേണ്ടിയിട്ട് സർക്കാർ ചെലവിട്ടത്. അതുപോലെ തന്നെ അഴിമുഖത്ത് ഹൗറ മോഡൽ പാലം 282 കോടി രൂപ ചെലവിട്ടുകൊണ്ട് നിർമ്മാണം ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. അതിൻ്റെ ആഗോള ടെൻഡർ ക്ഷണിച്ചു കഴിഞ്ഞു. നായർത്തോട് പാലം, അത് 46 കോടി രൂപയാണ് അതിനും വരുന്നത്. അതും ടെൻഡർ ചെയ്ത് കഴിഞ്ഞു. പിന്നെ എല്ലാ റോഡുകളും നമ്മൾ റബ്ബറൈസ്ഡ് ആക്കി, സ്കൂളുകളെല്ലാം മെച്ചപ്പെടുത്തി, ആശുപത്രികൾ മെച്ചപ്പെടുത്തി. അസാപ്പിൻ്റെ ഒരു സ്കിൽ കമ്മ്യൂണിറ്റി സ്കിൽ പാർക്ക് നമ്മളുടെ മണ്ഡലത്തിൽ കൊണ്ടുവന്നു. അതിൻ്റെ നിർമ്മാണവും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗവൺമെൻറ് കോളേജിന് പുതിയ കെട്ടിടമുണ്ടാക്കി, അത് നാടിന് സമർപ്പിച്ചു. ഇങ്ങനെ തുടങ്ങി എവിടെ ചെന്നാലും, അതോടൊപ്പം തന്നെ ഇവിടെ മേജർ കുടിവെള്ള പദ്ധതിക്ക് ആവശ്യമായിട്ടുള്ള വലിയ ഒരു ജലശുദ്ധീകരണ പ്ലാന്റ് നരിപ്പറമ്പിൽ സ്ഥാപിച്ച് അത് ഉദ്ഘാടനം ചെയ്തു. അങ്ങനെ തുടങ്ങി എല്ലാ മേഖലയിലും വികസനത്തിൻ്റെ കയ്യൊപ്പ് കാണാൻ വേണ്ടി കഴിയും. അടിസ്ഥാനപരമായ ഒരു ആവശ്യമാണ് വെള്ളം, ശുദ്ധജലം കുടിക്കാനുള്ള അല്ലെങ്കിൽ ഭക്ഷണം പാകം ചെയ്യാനുള്ള. അതില്ലാത്ത ഒട്ടനവധി സ്ഥലങ്ങൾ ഞാൻ നിങ്ങൾക്ക് എൻ്റെ കൂടെ വരികയാണെങ്കിൽ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇപ്പോൾ പല പദ്ധതികളായിട്ട്, കേന്ദ്ര സർക്കാരിൻ്റെയൊക്കെ പല പദ്ധതികളായിട്ട് വീടുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ രാഷ്ട്രീയ വൈരാഗ്യം വെച്ചുകൊണ്ട് പല ആളുകൾക്കും വീട് കിട്ടുന്നില്ല. പല സ്ഥലത്തും നമുക്ക് പൊട്ടിപ്പൊളിഞ്ഞ് വാസയോഗ്യമല്ലാത്ത വീടുകൾ, അവിടെ കുട്ടികളും സ്ത്രീകളും നരകിക്കുന്ന യാതന നേരിട്ട് കണ്ടൊരാളാണ്. അപ്പോൾ അതിനൊരു പരിഹാരം ഉണ്ടായേ പറ്റുള്ളൂ. ജയിച്ചു വന്നാൽ ഇവിടുത്തെ കുടിവെള്ള പ്രശ്നമാണ് ആദ്യം പരിഹരിക്കുക. കാരണം ജനങ്ങൾ ഏറ്റവും കൂടുതൽ വെള്ളം കിട്ടാതെയാണ് അവിടെ ബുദ്ധിമുട്ടുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും താഴെ തട്ടിലുള്ള പ്രശ്നങ്ങളാണ് ആദ്യം പരിഹരിക്കുക. അവരുടെ കുടിവെള്ളം, വീട്, അതുപോലുള്ള റോഡ്, ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിച്ചതിന് ശേഷം മറ്റുള്ള കാര്യങ്ങളിലേക്ക് കടക്കുക എന്നുള്ളതാണ്. എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിക്കുക എന്നുള്ളതാണ് അടുത്ത എൻ്റെ ഒരു ലക്ഷ്യം. ഇവിടുത്തെ ഒരു എം എൽ എ ആയിട്ട് ഞാൻ വരികയാണെങ്കിൽ ആദ്യം ചെയ്യുന്നത് എടപ്പാളിൽ ഒരു 50ഓ 60ഓ ബസ്സുകൾ പാർക്ക് ചെയ്യേണ്ട തരത്തിലുള്ള ഒരു ബസ് സ്റ്റേഷൻ ഞാൻ നിർമ്മിക്കും. ഒരു തർക്കവുമില്ല. അതിൽ നല്ലൊരു റെസ്റ്റ്റൂം ഉണ്ടാവും, നല്ല വൃത്തിയുള്ള കാലത്തിനനുസൃതമായ ടോയ്ലറ്റുകൾ, ശൗചാലയങ്ങൾ ഉണ്ടാക്കിയിരിക്കും. അതുപോലെ എടപ്പാളിൻ്റെ ഈ തവനൂർ മണ്ഡലത്തിലെ മറ്റു പഞ്ചായത്തുകൾ അവിടെയൊക്കെ ഒരു മിനി ബസ് സ്റ്റേഷൻ ഉണ്ടാക്കും. 5ഓ 6ഓ ബസ് പാർക്ക് ചെയ്യാവുന്ന, അതൊരു വലിയൊരു സംഭവമൊന്നുമല്ല. അതൊക്കെ ഒരു സർക്കാർ വിചാരിച്ചാൽ ഇവരൊരു ബസ് സ്റ്റോപ്പിന് എഴുതി, ഒരു വെയിറ്റിംഗ് ഷെഡിന് എഴുതിയെടുക്കുന്ന പൈസ ഉണ്ടെങ്കിൽ ഞാൻ അവിടെ ഒരു 5ഓ 6ഓ ബസ് പാർക്ക് ചെയ്യാനുള്ള ബസ് സ്റ്റേഷൻ ഉണ്ടാക്കും. അവിടെ കുടിവെള്ള സൗകര്യം ഉണ്ടാവും, ഇരിക്കാനുള്ള സൗകര്യം ഉണ്ടാവും. അതിൽ അത്യാവശ്യം ഒരു കുറച്ച് കടമുറികൾ ഉണ്ടാവും. കാരണം സാധാരണക്കായ ആളുകൾക്ക് അവരുടെ ഉപജീവനത്തിന് വേണ്ടി കച്ചവടം ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാവും. ഓട്ടോറിക്ഷ
ടാക്സി ഉൾപ്പെടെയുള്ള തൊഴിലാളികൾക്ക് അവരുടെ വാഹനങ്ങൾ അവിടെ പാർക്ക് ചെയ്തുകൊണ്ട് ജനങ്ങൾക്ക് അത് ഉപകാരപ്രദമാവുകയും ചെയ്യും, പല കുടുംബങ്ങൾക്കും ജീവിക്കാനുള്ളൊരു സംവിധാനം വരും. ഉന്നത വിദ്യാഭ്യാസത്തിന് തവനൂർ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു എഡ്യൂക്കേഷണൽ കോംപ്ലക്സ് സർക്കാരിൽ നിന്ന് തന്നെ, സർക്കാരിൽ നിന്ന് ഞാൻ അടിവരയിട്ട് പറയുന്നത് സെൽഫ് ഫിനാൻസിങ് കോളേജുകൾ വന്നാൽ സാധാരണക്കാരന് അതിൻ്റെ പ്രയോഗമല്ല, അവിടെയും പൈസ കൊടുക്കേണ്ടി വരും. സർക്കാരിൽ നിന്ന് അത്തരം കോളേജുകൾ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനുകൾ പാസ്സാക്കിയെടുക്കും ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടത്.